Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ബിന്ദു കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എക്കിളിനെ പറ്റി, ഹിക്കപ്സിനെ പറ്റി. അത് വരുമ്പോൾ പേടിയാവുന്നുണ്ട്, നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണത്, എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. സോ നമുക്ക് എല്ലാവർക്കും അറിയേണ്ടത്, നമുക്കൊരു കുഞ്ഞുങ്ങൾക്കോ ഇതേപോലെ നമ്മളെ പോലെ നെഞ്ച്, നെഞ്ചിനെയും വയറിനെയും വേർതിരിക്കുന്ന ഒരു മസിലുണ്ട്, ഡയഫ്രം എന്നാണ് പറയാം. ഈ മസിൽ എല്ലാം ഇങ്ങനെ കൺട്രാക്ട് ചെയ്യും. മസിൽ ഇങ്ങനെ കൺട്രാക്ട് ചെയ്യുമ്പോഴാണ് ഈ എക്കിൾ ഉണ്ടാവുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നോർമലി കൺട്രാക്ട് ചെയ്യാത്ത ഡയഫ്രം കൺട്രാക്ട് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, നമുക്ക് ഡയഫ്രം അതായത് നെഞ്ച്, വയറ്, അതിൻ്റെ ഇടയിലുള്ള പാടയാണ്, മസിലാണ് ഈ ഡയഫ്രം. അപ്പോൾ അതിൻ്റെ അടിയിലാണ് നമ്മുടെ വയറിരിക്കുന്നത്. അപ്പോൾ വയറ് വല്ലാണ്ട് വീർത്ത് വന്നാൽ അത് ഈ ഡയഫ്രത്തിനെ പോയിട്ടൊരു തട്ട് കൊടുക്കും, ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴാണ് ഇത് വരുന്നത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വയറ് വീർക്കുക? ഓഫ് കോഴ്സ്, കുഞ്ഞിന് പാല് നന്നായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ, ചിലർ പിന്നെയും പാല് കൊടുക്കും. അപ്പോൾ ഓവർ ഫീഡിങ് ആയി കഴിഞ്ഞാൽ, പിന്നെ ഗ്യാസ് നിറയാൻ പല റീസൺസ് ഉണ്ട്. ചില കുട്ടികളൊക്കെ ഒത്തിരി കരഞ്ഞൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് കൂടുതൽ ഗ്യാസ് വരുമ്പോഴും ഇങ്ങനെയുള്ള ഹിക്കപ്സ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ വയറ് ഓവർ ഡിസ്റ്റൻഡ് ആവുമ്പോഴാണ് എക്കിൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് എല്ലാവർക്കും. ഇപ്പോൾ നമുക്ക് കാരണം എന്താണെന്ന് മനസ്സിലായി. ഇനി ഇതുകൊണ്ട് കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? യാതൊരുവിധ കുഴപ്പങ്ങളും ഇതുകൊണ്ട് ഉണ്ടാവില്ല. ന്യൂ ബോൺ ബേബീസിന് കുറച്ച് നേരം നിൽക്കും, ഒരു 10 മിനിറ്റൊക്കെ ലാസ്റ്റ് ചെയ്യും, പിന്നെ പോകും. ഒരു ദിവസത്തിൽ കുറേ പ്രാവശ്യം വന്നു എന്ന് വരാം. ഫസ്റ്റായിട്ട് അമ്മമാരാവുന്നവർക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് ടെൻഷൻ ഉണ്ടാവും. അതിനെക്കുറിച്ച് നിങ്ങൾ വറിയിടാവണ്ട. ഇനി എന്താണ് ചെയ്യാൻ പറ്റുക? ഇങ്ങനൊരു എക്കിൾ കണ്ടാൽ കുഞ്ഞിനെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ദേഹത്ത് വയ്ക്കാം, കുത്തനെ വയ്ക്കാം. സെക്കൻഡ് തിങ്, നിങ്ങൾക്ക് ബേർപ്പ് ചെയ്യാം. ബേർപ്പിങ്ങിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരത് തീർച്ചയായിട്ടും കാണാം, നിങ്ങൾക്ക് സഹായിക്കും. മൂന്നാമത്തത്, നിങ്ങൾക്ക് കമിഴ്ത്തി കിടത്താം. മടിയിൽ കമിഴ്ത്തി കിടത്തിയിട്ട് ജെന്റിലായിട്ട് തട്ടിക്കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് എടുത്തിട്ട് കുഞ്ഞിന് പാല് കൊടുക്കാം. ആ സമയത്ത് പാല് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചിലർക്ക് സംശയമുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബ്രസ്റ്റ് പിടിക്കുമ്പോൾ ഒന്ന് കൺട്രോൾഡായിട്ട് പിടിച്ചിട്ട് സക്ക് ചെയ്യിപ്പിച്ചാൽ മതി. അപ്പോഴും ഹിക്കപ്സ് നിൽക്കും. ഇതൊന്നും ചെയ്തില്ലെങ്കിലും കുറച്ചു നേരം കഴിഞ്ഞാൽ ഹിക്കപ്സ് നിൽക്കും. എന്നാലും കുഞ്ഞിനൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ച് കുറച്ചു നേരം കുത്തനെ വെച്ചാൽ ആ വയറിലുള്ള ഗ്യാസൊക്കെ ഒന്ന് ശരിയായിട്ട് പോയിക്കോളും. പിന്നെ നമ്മൾ കുറച്ച് അന്ധവിശ്വാസങ്ങളുണ്ട്. നെറ്റിയിൽ നനഞ്ഞ തുണിയിടുക, തലയിൽ നൂലിടുക, അല്ലെങ്കിൽ കുഞ്ഞിനെ പേടിപ്പിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്താൽ കുഞ്ഞിനെ ബ്രത്ത് ഹോൾഡ് ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ചെയ്താൽ എക്കിൾ മാറുന്ന വിശ്വാസമുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട, അതുകൊണ്ടൊന്നും കാര്യമില്ല. ചിലത് ഈ ബ്രത്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ദോഷവും വരും. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് എനിക്ക് പെട്ടെന്ന് ഷോർട്ടായിട്ട് നിങ്ങൾക്ക് എക്കിളിനെ കുറിച്ച് പറഞ്ഞു തരാനുള്ളത്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്രദമായി വിശ്വസിക്കുന്ന പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.